തുടങ്ങിയ ഒരു ഇതാണ്. പോവാൻ ബാക്ക് വാട്ടേഴ്സ് ഇതൊരു സ്പീഡ് ബോട്ടാണ്. അപ്പൊ ഇതിനകത്ത് 7 passengers plus 1 ഡ്രൈവർ ആണ്. സേഫ് ആണ്, കാരണം ഓൾറെഡി ലൈഫ് ജാക്കറ്റ്സ് ഒക്കെ ഇൻക്ലൂഡഡ് ആണ്. ആക്ച്വലി നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ റിമൂവ് ചെയ്തത്. അപ്പം ഇത് അടിപൊളി എക്സ്പീരിയൻസ് ആണ്, കാരണം നെയ്യാറിന്ന് വരുന്ന വെള്ളം അവസാനം ചെന്ന് ചേർന്നത് പൂവാറാണ്. അപ്പം പൂവാർ പൊഴിക്കരയിലാണ്.
ചുറ്റിക്കണ്ടു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. അതായത് നമുക്ക് എല്ലാം ഒരു സൈഡ് സീനാണ് സംഭവം, എല്ലാവരും നമുക്ക് കാണാം, കണ്ടിരിക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്നാക്സ് ഒക്കെ കൈ കരുതാം. കാരണം മോർണിംഗ് ഇപ്പോൾ 6:30 വരാണെങ്കിൽ ആക്ച്വലി ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട്. പക്ഷേ മീൻസ് ആ സമയത്തൊന്നും ഓപ്പൺ ആയിരിക്കില്ല. ഓപ്പൺ ആവുന്നത് 10 മണി കഴിയും എന്തായാലും. അപ്പം എല്ലാവർക്കും ഈ വ്ലോഗ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം.